2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ, ജലദോഷം എന്നിവയുടെ മരുന്നുകൾ വിതരണം ചെയ്യരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമേ മരുന്നുകൾ ഉപയോഗിക്കാവൂ എന്നും നിർദ്ദേശം. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമയുടെ മരുന്ന് നിരോധിച്ചു. എന്താണ് വാസ്തവം? റീസെന്റ് ആയിട്ട് മധ്യപ്രദേശിലും രാജസ്ഥാനിലും 12ഓളം മക്കൾ ചുമയുടെ മരുന്ന് കുടിച്ചതിനു ശേഷം മരണപ്പെട്ടു. ഇതിനുശേഷം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവാണ് ഇതിന് കാരണം. കൃത്യമായി 3 കാര്യങ്ങളാണ് ആ ഉത്തരവിൽ പറയുന്നത്. 1, 2 വയസ്സിന് താഴെ ഒരു കാരണവശാലും കുട്ടികൾക്ക് ചുമയുടെ മരുന്ന് കൊടുക്കരുത്. 2, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൃത്യമായി ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മരുന്നുകൾ കൊടുക്കാൻ പാടുള്ളൂ. 3, മരുന്നുകളുടെ ഗുണനിലവാരം ആരോഗ്യ കേന്ദ്രങ്ങൾ കൃത്യമായി ഉറപ്പുവരുത്തണം. ഡോക്ടേഴ്സ് ആവർത്തിച്ചു പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. 1, കുട്ടികളെ സെൽഫ് മെഡിക്കേറ്റ് ചെയ്യാതിരിക്കുക, അഥവാ സ്വന്തമായി മരുന്ന് കൊടുക്കാതിരിക്കുക. 2, ചെറിയ പനിയോ ചുമയോ വരുമ്പോഴേക്കും ഡോക്ടേഴ്സിനെ ഉടനടി സമീപിക്കാതെ ഫസ്റ്റ് എയ്ഡുകൾ ശീലമാക്കുക, അഥവാ റെസ്റ്റ്, ഹൈഡ്രേഷൻ, സ്റ്റീം ഇൻഹലേഷൻ പോലുള്ള ഫസ്റ്റ് എയ്ഡുകൾ ശീലമാക്കുക. 3, ചെറിയ ചുമയ്ക്കെല്ലാം എന്ത് മരുന്ന് കൊടുക്കും എന്ന് ആലോചിക്കാതെ ചുമയ്ക്ക് മരുന്ന് ആവശ്യമുണ്ടോ എന്ന് ആലോചിക്കുക. ആൻഡ് ദി 4th one, നെവർ എവർ ഫോഴ്സ് ദി ഡോക്ടർ. ഡോക്ടേഴ്സിനെ അകാരണമായി മരുന്നുകൾക്ക് നിർബന്ധിക്കാതിരിക്കുക. ആൻഡ് ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഷെയർ ദിസ് മെസ്സേജ്.